ബോഡിയുടെ ഉള്ളിൽ തന്നെ നമുക്ക് കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള മെത്തേഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ലീപ്പ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. സ്ലീപ്പ് ഡെപ്രിവേഷൻ കൊളാജന്റെ അളവ് നമ്മുടെ ബോഡിയിൽ നിന്ന് കുറയ്ക്കും, നമുക്ക് ഉറക്കം ശരിയായില്ലെങ്കിൽ. അപ്പം 6 to 7 hours സ്ലീപ്പ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. നെക്സ്റ്റ് തിങ് ഇസ് റെസിസ്റ്റൻസ് ട്രെയിനിങ് അല്ലെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസസ്. മൂന്നാമത്തെ കാര്യം നമ്മുടെ ഡയറ്റ് ആണ്. ഡയറ്റിൽ കൊളാജൻ റിച്ച് ഫുഡ്സ്, അതിൽ ബോൺ ബ്രോത്ത്, ജെലാറ്റിൻ അങ്ങനെയുള്ള കണ്ടന്റ്സ് ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ കൊളാജൻ ബൂസ്റ്റിംഗ് ഫുഡ്സ്, അതിൽ വൈറ്റമിൻ സി റിച്ച് കണ്ടെയ്നിങ്, ആന്റി ഓക്സിഡന്റ് കണ്ടെയ്നിങ് ഫുഡ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുക. ഫോർത്ത് തിങ് ഇസ് കൊളാജൻ സപ്ലിമെന്റ്സ്. കൊളാജൻ സപ്ലിമെന്റ്സ് നമുക്ക് ടാബ്ലറ്റ് രൂപത്തിലോ അല്ലെങ്കിൽ പൗഡർ രൂപത്തിലോ യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഇസ് കൊളാജൻ ഇൻഡക്ഷൻ തെറപ്പി. നമ്മുടെ സ്കിന്നിൽ തന്നെ കൊളാജനെ ബൂസ്റ്റ് ചെയ്യുന്ന തെറപ്പീസ്, അത് മൈക്രോ നീഡ്ലിംഗ് അങ്ങനെയുള്ള. പിന്നെ പ്രോപ്പർ സ്കിൻ കെയർ റുട്ടീൻ, അതുപോലെ സ്മോക്കിംഗ്, ആൽക്കഹോൾ ഇതൊക്കെ കൺസംഷൻസ് കുറയ്ക്കുക. അതുപോലെ പ്രാക്ടീസിങ് മൈൻഡ്ഫുൾനെസ്, മെഡിറ്റേഷൻ എക്സെട്ര ഇൻഡ്യൂസസ് കൊളാജൻ സിന്തസിസ്.